Hello, what's up guys? This is my new channel X Gravity. ഇതെൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണ്. ഈ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു PC ഉപയോഗിച്ച് എങ്ങനെ ആൻഡ്രോയിഡ് ആപ്സും ആൻഡ്രോയിഡ് ഗെയിംസും നമുക്ക് വർക്ക് ചെയ്യിക്കാം. അതിനുവേണ്ടി പല ആൻഡ്രോയിഡ് പ്ലെയേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇവിടെ ഉപയോഗിക്കുന്ന ഒരു എക്സ്റ്റേണൽ ആൻഡ്രോയിഡ് പ്ലെയർ അല്ല, ഒരു OS ആണ്, ഫിനിക്സ് OS. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ PUBG പോലത്തെ വലിയ ഗ്രാഫിക്സ് ഉള്ള ഗെയിമുകൾ അതിൻ്റെ മാക്സിമം സ്പെക്കിലും എക്സ്ട്രീം ഫ്രെയിം റേറ്റിലും 2GB വേരിയൻറ്റിലുള്ള കമ്പ്യൂട്ടറുകളിൽ പോലും സ്മൂത്തായിട്ട് റൺ ആവുന്നതാണ്. എനിക്കറിയാം ഇത് പലർക്കും അറിയാവുന്നതായിരിക്കും, പലരും യൂസ് ചെയ്യുന്നതായിരിക്കും. എങ്കിലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹൗ ടു ഇൻസ്റ്റാൾ ഫിനിക്സ് OS. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഫയൽ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് വളരെ സിമ്പിളാണ്. ഡയറക്റ്റ് ഗൂഗിളിൽ പോയി ഫിനിക്സ് OS എന്ന് സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിന് നമുക്ക് ഡയറക്റ്റ് എൻ്റെ സൈറ്റിലേക്ക് കയറാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാം, ഈ ആദ്യം കിടക്കുന്നതാണ് ഫിനിക്സ് OSൻ്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള സൈറ്റ്. അപ്പോൾ അത് ഓപ്പൺ ആക്കുമ്പം ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. അവിടെ നമുക്ക് വിൻഡോസിൻ്റെയും മാക്കിൻ്റെയും ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഫയൽ കാണാൻ പറ്റും. അത് നമുക്ക് ഞാൻ ഇപ്പോൾ വിൻഡോസാണ് ഉപയോഗിക്കുന്നത്. അപ്പം വിൻഡോസ് ഡൗൺലോഡ് ചെയ്യുക. ഏകദേശം ഒരു 600-650 MB ഇത്രേ വരത്തുള്ളൂ. ഓക്കെ, അപ്പം ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. 673 MB ആണ് ഞാൻ ഡൗൺലോഡ് ചെയ്തപ്പം. ഇനി അത് അപ്ഡേഷൻ വന്ന് കൂടിയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. ഏകദേശം 700 മാക്സിമം അത്രേ വരത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ചെയ്യുന്നില്ല. അപ്പം നമുക്കവിടെ കാണാം, ഞാനിവിടെ ഡൗൺലോഡ് ചെയ്ത ഫിനിക്സ് OSൻ്റെ ഫയൽ ഇവിടെ കിടപ്പുണ്ട്. ആ ഫയൽ ഞാൻ ഡൗൺലോഡ് ചെയ്തേക്കുന്നത് 673 MB ആണ് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി ഞാൻ പറയാൻ പോണത് എങ്ങനെ നമ്മുടെ സിസ്റ്റത്തിൽ ഫിനിക്സ് OS ഇൻസ്റ്റാൾ ചെയ്യാം എന്നതാണ്. ആദ്യം നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഫയൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ 3 ഓപ്ഷൻ കാണാവുന്നതാണ്: ഇൻസ്റ്റാൾ, മേക്ക് യു ഡിസ്ക്, അൺഇൻസ്റ്റാൾ. നമുക്കിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. അപ്പം ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ഏത് ഡ്രൈവിലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സിസ്റ്റത്തിലുള്ള ഏത് ഡ്രൈവ് വേണമെങ്കിലും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഓട്ടോമാറ്റിക്കലി ബൂട്ടബിൾ ആയിക്കോളും. ഞാനിവിടെ C ഡ്രൈവാണ് ചൂസ് ചെയ്തത്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഫിനിക്സ് OSന് എത്ര GB മെമ്മറി വേണം എന്നത് സെലക്ട് ചെയ്യാണ്. ഇവിടെ ഇപ്പോൾ 4 ഓപ്ഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്: 4GB, 8GB, 16GB, 32GB. ഒരു നോർമൽ യൂസിന് വേണ്ടിയാണെങ്കിൽ, അതായത് നമ്മൾ PUBG പോലത്തെ ഒരു ഗെയിം മാത്രമേ കളിക്കുന്നതെങ്കിൽ 16GB സെലക്ട് ചെയ്യാനായിരിക്കും ബെറ്റർ. വെറുതെ നമ്മുടെ മെമ്മറി വേസ്റ്റ് ആക്കേണ്ട ആവശ്യമില്ല. നിലവിൽ ഞാൻ 16GB ആണ് ഉപയോഗിക്കുന്നത്. എനിക്ക് PUBGയിൽ എല്ലാ മാപ്പുകളും ഡൗൺലോഡ് ചെയ്തിട്ട് യാതൊരുവിധ ലാഗോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കളിക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ആൻഡ്രോയിഡ് ആപ്പുകൾ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ 32GB സെലക്ട് ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. ഇത്രയും ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇൻസ്റ്റാൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓൾറെഡി എൻ്റെ സിസ്റ്റത്തിൽ ഫിനിക്സ് OS ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട് അതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല. ഇൻസ്റ്റാളേഷൻ പ്രോസസ്സ് ഏകദേശം 5-6 മിനിറ്റ് എടുക്കത്തുള്ളൂ. ഇതോടെ നമ്മുടെ ഫിനിക്സ് OSൻ്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. അതിനുശേഷം സിസ്റ്റം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുക. വാവ്, ഇതാണ് നമ്മുടെ ഫിനിക്സ് OS. ഒരു ആൻഡ്രോയിഡ് ഫോൺ എങ്ങനെ ഇരിക്കുമോ അതുപോലെ തന്നെയുണ്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ തീം ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാം പ്ലേ സ്റ്റോർ ഇവിടെയുണ്ട്. പ്ലേ സ്റ്റോർ എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ആൻഡ്രോയിഡ് ആപ്പുകളും തന്നെ ഇവിടെ അവൈലബിൾ ആണ്. ഏതൊരു ആൻഡ്രോയിഡ് ആപ്പും നമുക്ക് ഫിനിക്സ് OSലൂടെ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ PUBG എടുത്ത് കാണിക്കാം. അപ്പോൾ ഓൾറെഡി ഞാൻ PUBG ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഗെയിം പ്ലേ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഗായ്സ്, ചെറിയൊരു പ്രശ്നമുണ്ട്. വേറൊന്നുമല്ല, ഇതിലെ സ്ക്രീൻ റെക്കോർഡർ വെച്ച് റെക്കോർഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ചെറിയൊരു ലാഗുണ്ട്. അപ്പോൾ ഗെയിമിൻ്റെ ഒരു യഥാർത്ഥ റിസൾട്ട് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാകും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോൺ ക്യാമറയിൽ റെക്കോർഡ് ചെയ്ത വീഡിയോ നിങ്ങളെ കാണിക്കാം.
ഫോൺ ക്യാമറ റെക്കോർഡ് ചെയ്തതിൻ്റെ ചെറിയ പോരായ്മകളുണ്ട്. അതിൽ നിങ്ങളോട് ആദ്യം തന്നെ സോറി പറയുന്നു. ഇനി ഗ്രാഫിക്സിനെ കുറിച്ചോ ഫ്രെയിം റേറ്റിനെ കുറിച്ചോ ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, കാരണം നിങ്ങളിപ്പം ഓൾറെഡി അത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എൻ്റെ ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണിതെന്ന്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗായ്സ്, അടുത്ത വീഡിയോ കാണുന്നോടം വരെ ബൈ ബൈ.